ഓ
ശതമാനം വൈദ്യുതിയുടെ പ്രസരണ നഷ്ടം വൈദ്യുതി വെറുതെ പോകുന്ന
ഞാൻ പെട്രോൾ. നിങ്ങൾക്ക് എവിടെ പോകാനും വാഹനം വേണ്ടേ? അത് ചലിക്കാൻ ഞാനും വേണം. ഓ, പെട്രോളായും ഡീസലായും പിന്നെ ഓയിലായും നീ ഞങ്ങളെ കൊണ്ടേ പോവും. ഓ, പെട്രോൾ ഒന്ന് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ. വർഷങ്ങൾക്ക് മുൻപ് മണ്ണിലടിയിൽ അഴിഞ്ഞു കൂടിയ ജൈവാവശിഷ്ടത്തിൽ ഇങ്ങനെ ഒരു പുണർജന്മം എനിക്ക് അഭിമാനം തോന്നുന്നു. പക്ഷേ തീരാറായി കയറിയാൽ ഒരു നൂറ്റാണ്ട് അനുഭവിക്കാൻ ഞങ്ങൾ കൽക്കരിയും നെഫ്തലിനും ഡീസലും വെച്ചുണ്ടാക്കുന്ന വൈദ്യുത നിലയങ്ങൾ പെയ്യുന്നത് മുഴുവൻ അമ്ലമായ നിങ്ങൾ എല്ലാത്തിനും ദോഷം കണ്ടുപിടിക്കും. അതിനെല്ലാം പരിഹാരം നിങ്ങൾക്കറിയാം. കച്ചവടക്കാരുടെ ലാഭം മതി, അല്ലാതെ എന്താ നമ്മൾ പറയാ? വെള്ളവും വെളിച്ചവും മാലിന്യം നിറഞ്ഞ് സർവ്വതി നശിച്ചാലും അവർക്ക് ഒതുങ്ങില്ലാന്നേ. എന്നെ കരിച്ചു കളയല്ലേ? കൂട്ടക്കുറത്തേക്ക് വേണ്ടിയല്ലേ ലോകങ്ങൾക്കുള്ളിൽ ഒളിച്ചിരുന്ന എന്നെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്നത്? എന്നിട്ടോ ജനവാസ ഉള്ളിടത്ത് കൊണ്ടിട്ടു. ഇനി എങ്ങനെയൊക്കെ മറച്ചു വെച്ചാലും ഞാൻ പുറത്ത്. ഊർജം വൈദ്യുതി ഇതിനൊക്കെ വേണ്ടിയല്ലേ നിന്നെ വിളിച്ചു വരുത്തിയത്? ഇനി എന്റെ ശക്തി അങ്ങനെ ഒളിപ്പിക്കാനൊന്നും ആവില്ല. എല്ലാം വേണ്ടി ഞാൻ പുറത്തു വരും. ജീവന്റെ അവസാന കണിക ഇവിടുത്തെ ഞാനൊന്നും എന്നെ പേടിപ്പിക്കാ. ഗോപു നീ ഇടവാ, ഞാൻ ഇടിമിന്നൽ പോലെയല്ല എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും. എന്നിൽ നിന്ന് നിനക്ക് ഒരുപാട് ഊർജം കിട്ടും. അതുവല്ല കാര്യമൊന്നുമല്ല. ലോകത്തിലെ രഹസ്യം മുഴുവൻ ഉള്ള കയ്യിലാക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും വ്യാപിച്ചു കിടക്കുന്ന എന്റെ ഇത്തിരി ഊർജം ശേഖരിക്കാൻ എല്ലാ ഇടങ്ങളിലും ബാനറും ബാറ്ററിയും നാണക്കേത് ഉണർത്തു കണ്ടുപിടിക്കേ. എപ്പോഴും ഞാനുണ്ട് ലോകത്തിലെവിടെയെങ്കിലും. അങ്ങനെയുമുണ്ട്. എന്നിട്ട് ഈ പ്രകാശ തരംഗത്തെ വൈദ്യുതി തരംഗമായോ ഊർജ തരംഗമായോ മാറ്റി ആവശ്യമുള്ള എടുത്തു കൊണ്ടെത്തിക്കും. അങ്ങനെ ഒരു കണ്ടുപിടുത്തം. അന്വേഷണമല്ലേ